പ്ലാൻ ഫണ്ട് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് സുഹൃത്തുക്കൾ. 9 കോടിയിലധികം രൂപയാണ് ലഭിക്കുന്നത്. നമുക്കിപ്പോൾ പ്രോജക്റ്റ് വെച്ചാൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു തുറന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംഘം നന്നായി പ്രവർത്തിച്ചാൽ നമ്മുടെ പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ ഇപ്പോൾ ആളുകൾക്ക് പ്രവാസികളായ ഉൾപ്പെടെ കുറേയധികം ആളുകൾ ജോലിയൊക്കെ നഷ്ടപ്പെട്ടിട്ട് വന്ന് നിൽക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ കർഷകർക്ക് വലിയ പരിഗണനയാണ് കൃഷിഭവനുമായി ചേർന്നുകൊണ്ടും ഒക്കെ പഞ്ചായത്ത് നൽകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ വളവും അതേപോലെ തന്നെ അവർക്കുള്ള സബ്സിഡിയും മറ്റും നൽകുകയാണ്. അതുപോലെ ക്ഷീരകർഷകർക്ക് നൽകാൻ നമുക്ക് കഴിയും. അതിന് ഗുണകരമാകുന്ന രീതിയിൽ നല്ലൊരു ഓഫീസും അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് നമ്മുടെ സംഘത്തിൽ നിന്ന് തുടങ്ങണം. അപ്പോൾ അതിന് ഗുണകരമാകുന്ന രീതിയിലുള്ള ചർച്ചയും മറ്റു തീരുമാനങ്ങളും ഒക്കെ ഇന്നെടുത്ത് ചില പൊതുയോഗങ്ങൾ വിളിക്കുമ്പോൾ നമ്മുടെ കർഷകരായിട്ടുള്ള എല്ലാ ആളുകളും പങ്കെടുക്കാനും അവരുടെ പരസ്പരമുള്ള ആശയവിനിമയത്തിലൂടെ നമ്മുടെ കൃഷി എങ്ങനെ കൂടുതൽ ലാഭകരമാകാം. ഇപ്പം തന്നെ ഞാൻ എല്ലാ ദിവസവും വരുന്നതാണ് ഒരു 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 വിഷയരഹിതമായ നല്ല ബസ് നമുക്ക് നൽകാൻ കഴിയും. അതിന് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ സഹായവും ഉണ്ടാവും, ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ സഹായവും ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങളുടെ സംഘത്തിൻ്റെ യോഗം ചേർന്ന് അറിയിച്ചാൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പരമാവധി സഹായം ഈ കർഷകർക്ക് ആവശ്യമായ സഹായങ്ങൾ സംഘം മുഖേന നൽകുന്നതിന് എല്ലാ പിന്തുണയും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാ ആളുകളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും വളരെ അഡ്വാൻസായി ഓണാശംസകൾ നിലനിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്താ പറയുക, ടോയിലിംഗ് ആൻഡ് മോയിലിംഗ് ഡേ ആൻഡ് നൈറ്റ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഓഫീസേഴ്സ് മത്സ്യ കൃഷിയിലൂടി നല്ല ആരോഗ്യവും അതുപോലെ ഒരു വരുമാനവും ഉണ്ടാക്കാം എന്ന് പ്രതീക്ഷിക്കുന്ന എൻ്റെ സഹകർഷകർ, നമ്മൾ ഒരു സൊസൈറ്റി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു കഴിഞ്ഞ ഒരു വർഷം. അവസാനം അത് സക്സസ് ആകുകയും 377/23 എന്ന നമ്പരോടുകൂടി നമുക്ക് ഒരു സൊസൈറ്റി ലഭ്യമാകുകയും ചെയ്തു. തനത് സൊസൈറ്റിയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ലാഭം ഉണ്ടാക്കുക അല്ല, എന്ന ലാഭമല്ല പ്രതീക്ഷിക്കുന്നത്, ജനക്ഷേമമാണ്. പക്ഷേ നമുക്കൊന്നുകൂടി മാറി ചിന്തിക്കേണ്ടി വരും. അതായത് കാലങ്ങൾ കഴിയുമ്പോൾ, കാലങ്ങൾക്ക് മുമ്പുള്ള ചിന്താഗതി നമ്മൾ ഒത്തിരി മാറണം. പണ്ട് ഞാൻ പഠിക്കുന്ന കാലത്ത് വാട്ട് ഈസ് ബിസിനസ് എന്ന് ചോദിച്ചാൽ ബിസിയായി ചെയ്യുന്ന പ്രവർത്തനത്തിന് ബിസിനസ് എന്ന് പറയും. പക്ഷേ കാലം മാറി, ഇന്ന് ബിസിനസ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് എന്തോ അതാണ് ബിസിനസ്. പ്രോഫിറ്റ് ഇല്ലെങ്കിൽ നോ ബിസിനസ്. ഞാൻ ഒരു ഏണിചാരി മരത്തിൻ്റെ മണ്ടയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് കരുതി ഏണിചാരി മരത്തിൻ്റെ മണ്ടയ്ക്ക് ചെന്നു കഴിഞ്ഞിട്ട് അവിടെ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്നുമില്ല എങ്കിൽ ഞാൻ വീണ്ടും അവിടെ അള്ളിപ്പിടിച്ചിരിക്കാതെ താഴെ ഇറങ്ങി അടുത്ത മരത്തിൽ നോക്കുകയാണ് വേണ്ട എന്ന് പറഞ്ഞ പോലെ ബിസിനസ് സൊസൈറ്റി ആയാലും ശരി, എന്തായാലും അത് ലാഭം ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയായിട്ട് മാറ്റണം. നമ്മുടെ മീൻ വളർത്തുന്നത് അതുപോലെ തന്നെ, അത് ലാഭമുണ്ടാക്കുന്ന ഒരു മാർഗമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അതിന് നമ്മൾ നമ്മുടെ അധ്വാനം മാത്രമല്ല, നമ്മളുടെ ടെക്നിക്കലായിട്ട് ചില കാര്യങ്ങൾ ഉപയോഗിക്കണം. അതിലൊരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ കാർഗിൽ എന്ന് പറയുന്ന മത്സ്യ തീറ്റയുടെ 3 ജില്ലയുടെ വിതരണക്കാരനാണ്. അത് ഈ മൊബൈൽ വഴിയാണ് ചെയ്യുന്നത്. നമ്മളൊന്നും എങ്ങും പോകണ്ട, ഒരിടത്തിരിക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം കുറേ കസ്റ്റമേഴ്സ് ഉണ്ടാകണം. അവരാവശ്യപ്പെടുമ്പോൾ നമ്മൾ കമ്പനിയെ വിളിച്ച് പറയുന്നു. കമ്പനി എന്ത് ചെയ്യുന്നു, ആ പിന്നെ നമ്മൾ പറയുന്ന സാധനങ്ങൾ ആ വ്യക്തിക്ക് അയച്ചു കൊടുക്കുന്നു. അവൻ പൈസ വാങ്ങുന്നു, നമ്മുടെ ലാഭം നമുക്ക് തരും. അതുപോലെ തന്നെ കൃഷി എന്ന് പറയുന്ന ഒരു നമ്മുടെ പശു ആട് കോഴി തീറ്റയുടെ ഒരു ഊട്സെയിൽ നടത്തുന്നുണ്ട്. അതും ഈ പറഞ്ഞതുപോലെയാണ്. ഇതെല്ലാം നമ്മുടെ സൊസൈറ്റിക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ഇനി അതായത് നമ്മൾ ഒത്തിരി കാര്യങ്ങളിലേക്ക് ഇടപെട്ട് ഞാൻ ചില ബിസിനസ്സിനകത്ത് ഇടപെട്ടിരിക്കുന്നതുകൊണ്ട് ഈ വക കാര്യങ്ങൾ നമ്മുടെ പൊതു നന്മയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ നമുക്ക് വേണമെങ്കിൽ മീൻ തീറ്റ നമുക്ക് ഇറക്കുകയും അതുപോലെ അത് വിൽക്കുകയും ചെയ്യാം. അതിൻ്റെ നേട്ടം എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ വിലയ്ക്ക് നമുക്ക് പിന്നെ മത്സ്യത്തീറ്റ നമുക്ക് എല്ലാവർക്കും വീതിച്ചെടുക്കാം. പിന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ആവശ്യമുണ്ടെങ്കിൽ അവരെ കൊണ്ട് നമുക്ക് എടുപ്പിക്കാനൊക്കും ഒക്കില്ലേ. ഒരു സൊസൈറ്റിയുടെ പ്രസ്ഥാനമാകുമ്പോൾ അവ എടുക്കാനൊക്കും. അതായത് ഒരു വ്യക്തിയാണെങ്കിൽ എടുക്കാനൊക്കില്ല, ഡിപ്പാർട്ട്മെൻറ്റിന് ചില കൊട്ടേഷൻ അങ്ങനെയുള്ള പിന്നെ സർക്കാരിൻ്റെ ഉള്ള പിന്നെ സർക്കാർ സ്ഥാപനമായിരിക്കണം, അങ്ങനെ ഒത്തിരി നിബന്ധനകളുണ്ട്. അതൊക്കെ മറികടക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് മത്സ്യ തീറ്റ നമ്മുടെ സൊസൈറ്റി രീതിയിലൂടെ കൊടുക്കാനൊക്കും. അതുപോലെ തന്നെ കൃഷി കർഷകർ അതായത് എല്ലാ കന്നുകാലി വളർത്തുന്നവർക്കും വളരെ ഒരു
ഏറ്റവും മുന്തിയ നിലയിലുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് കൃഷി. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ അതും എനിക്ക് അതിൻ്റെ ഏജൻസിയുണ്ട്. ആ ഏജൻസിയിൽ ഞാൻ നിരുപാധികം നമ്മുടെ സൊസൈറ്റിക്ക് വിട്ടുതരാം. അത് സൊസൈറ്റിയുടെ പേരിലാക്കുകയും നമ്മുടെ ഈ ജില്ലകളിൽ മുഴുവനും നമുക്ക് ആ തീറ്റ കൊടുക്കാനൊക്കും. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ സ്ഥിരത്തോട് പിന്നെ കടകളിലൊക്കെ ചെന്നാൽ ഇഷ്ടം പോലെ തീറ്റയുണ്ട്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ സമയം കഴിഞ്ഞ ഡേറ്റ് കഴിഞ്ഞ ഒരു പശുവിന് കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു തീറ്റ. ഇപ്പം തന്നെ കോഴിക്ക് കൊടുക്കുന്ന ലെയർ മാഷ് എന്ന് പറയുന്ന തീറ്റയുടെ കാലാവധി 6 അല്ലെങ്കിൽ 8 ദിവസമാണ്. ഒരു കടയിൽ പോലും 8 ദിവസം കൊണ്ട് ആ ലെയർ മാഷ് വിറ്റ് മാറുന്നില്ല. ഇവനെന്ത് ചെയ്യും? ഇതിൻ്റെ ഡേറ്റ് കഴിഞ്ഞത് പൂത്ത സാധനം എടുത്ത് ജനങ്ങൾക്ക് കൊടുക്കും, അതാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വരുത്താനൊക്കെ നമ്മൾ ഇത് ഏറ്റെടുക്കുകയാണെങ്കിൽ